കർണാടകയിൽ സഭാ ഹാൾ ഉദ്ഘാടന ചടങ്ങ് തടഞ്ഞ് ഗ്രാമവാസികൾ. കർണാടകയിലെ തുംകൂർ ഡിസ്ട്രിക്ട് പാവഗഡ താലൂക്കിലെ ക്യാതഗാനകെരെ ഗ്രാമത്തിൽ പുതുതായി പണിത IPC സിയോൺ സഭാ ഹാളിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഗ്രാമവാസികൾ തടഞ്ഞത്. ഉദ്ഘാടനത്തെ തുടർന്ന് ഹാളിൽ വചനം ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കെ 2 ഗ്രാമത്തിൽ നിന്നും 100ഓളം ഗ്രാമനിവാസികൾ സഭാ ഹാളിൽ ഇടിച്ചു കയറുകയും ജയ് ഹനുമാൻ, ജയ് ശ്രീരാം മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ശുശ്രൂഷകൾ തടസ്സപ്പെടുത്തുകയും സഭാ ഹാളിന്റെ ശിലാസനവും കുരിശും തല്ലി തകർക്കുകയും ചെയ്തു. തുടർന്ന് സഭാ ഹാളിന്റെ ഭിത്തിയിൽ ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോ തൂക്കിയിടുകയും ഭിത്തിയിൽ നാമം വരയ്ക്കുകയും പ്രസംഗപീഠവും കസേരയും ഹാളിനകത്തുള്ള വസ്തുക്കളും വലിച്ചു പുറത്തെറിയുകയും ചെയ്തു. തുടർന്ന് ഗ്രാമനിവാസികളുടെ നേതാവായ സുബ്ബറായ, അനിൽകുമാർ എന്നിവർ ഇവിടെ ശുശ്രൂഷിക്കുന്ന പാസ്റ്റർ സുരേഷിനെതിരെ മാധ്യമങ്ങളോട് വ്യാജ ആരോപണം ഉന്നയിച്ചു. തുംകൂർ ASPയും DYSPയും സംഭവസ്ഥലം സന്ദർശിച്ച് മതിയായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്.